പുതിയ പ്രോജക്ട് വരുന്ന പുതുതായിട്ട് വരാൻ പോയ പ്രോജക്ട്, ഞാനൊരു മൂവി മലയാള മൂവി ഒറ്റന്ന് പറഞ്ഞിട്ട് മൂവി ചെയ്തിട്ട് റസുൽപുരി സാറിന്റെ, ബാക്കി പിന്നെ ഒരു തെലുഗു മൂവി ചെയ്തിട്ടുണ്ട്. അതിന്റെ ഷൂട്ട് ഈ കംപ്ലീറ്റ് ആയില്ല, ഇനി ഒരു ഷെഡ്യൂളും കൂടി ബാക്കി ഇരിപ്പുണ്ട്. ലാംഗ്വേജ് ഇച്ചിരി ഒരു സർപ്രൈസ് ആണ് ആ ഒരു മൂവിയില്. അത് ആരും അത് പറയണ്ടെന്ന് പറഞ്ഞു ഡയറക്ടർ പറഞ്ഞായിരുന്നു. അത് ഇച്ചിരി ഒരു സർപ്രൈസ് ആയിട്ടുള്ള തെലുങ്കിൽ പോയപ്പോ ഭയങ്കര അവരുടെ ട്രീറ്റ് ഭയങ്കരമായിരുന്നു, നല്ല ട്രീറ്റ്. പിന്നെ എല്ലാരും നല്ല റെസ്പെക്ട്, പിന്നെ എല്ലാം മൊത്തത്തില് മൂവീസ് വിട്ടിട്ട് പോകാൻ ഒരു താല്പര്യമില്ല, താല്പര്യം ഇല്ല. അത്രക്ക് നല്ല എനിക്ക് നന്നായിട്ട് തോന്നുവാണെങ്കിൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ മലയാളം ഇഷ്ടമാണ്. പാൻ ഇന്ത്യ മൂവീസ് ഒക്കെ ചെയ്യാം. ഇപ്പൊ രണ്ട് ചെയ്തത് പാൻ ഇന്ത്യ മൂവിയാണ് ചെയ്തത്. തെലുങ്കിന്ന് മാത്രം ഓഫർ വന്നുള്ളത് അവരെ കന്നഡ തമിഴ് ഇതുവരെ ചെയ്തില്ല. ഒരു തമിഴ് മൂവി ചെയ്തു, റിലീസ് ഉടനെ കാണുമോ? അതിന്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. കഥാപാത്രം എന്തായിരുന്നു? കഥാപാത്രം അതായത് മിസ്സിംഗ് ഗേൾ ലൈക്ക് അങ്ങനത്തെ ഉള്ള ഒരു സ്റ്റോറിയാണ് അതിന്റെ. ഒരു തമിഴ് മൂവിയുണ്ട്, ഒരു സർപ്രൈസ് ആയിട്ടുള്ള, എല്ലാം സർപ്രൈസ് ആണ്. അതുകൊണ്ട് ഒന്നും ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടായതൊന്നും സ്റ്റോറി ഒന്നും റിവീൽ ചെയ്യരുത്. അതുകൊണ്ട് സ്പെയിനിൽ കണ്ട് നമ്മൾ സർപ്രൈസ് ആവും അല്ലേ? അതെ അതെ അതെ. ഫാൻസ് ഒരുപാട് പേരുണ്ടായിരുന്നു, എന്താ പറയാനുള്ളത്? പ്രേക്ഷകരോട് ഒരുപാട് പേര് സപ്പോർട്ട് ആയിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരോടും താങ്ക് യു സോ മച്ച്. വിചാരിച്ചിരുന്നു ഇത്രയും ആൾക്കാരോട് കാണുന്നത്? ഒരുപാട് യുവാക്കളാണ്, കൂടുതൽ യുവാക്കൾ. അതെ അതെ അതെ. ഇച്ചിരി തിരക്കുണ്ടാവും വിചാരിച്ചായിരുന്നു, ഇത്രയും ഉണ്ടാവും എനിക്ക് അറിയില്ലായിരുന്നു. കാരണം എനിക്ക് അറിയില്ല കൊല്ലം എങ്ങനെ. കൊച്ചിയിലാണെങ്കിലും ഉണ്ട് ഉണ്ടായിരുന്നു. ഓരോരോ ഫങ്ഷൻസിന് പോയി കഴിഞ്ഞാലും കുറെ ആൾക്കാര് വന്നിട്ട് സപ്പോർട്ട് ചെയ്യും, പിന്നെ ഫോട്ടോ എടുക്കും അങ്ങനെ. താങ്ക് യു സോ മച്ച്. Thank you. Thank you.